ഹലോ, ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എട്ടുകാലിനെ കൊല്ലാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞെന്നുള്ളൂന്ന്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടാ, എട്ടുകാലിനെ കൊല്ലാനുള്ള വഴികളൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടാ. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്താ പറയുക, മാറാമ്പലിയും എട്ടുകാലിനെയൊക്കെ തട്ടാനും കൊല്ലാനൊക്കെ പോകണമെങ്കിൽ ചന്ദ്രനിലേക്ക് പോണ ആൾക്കാരെ പോലെ വേണം ഡ്രസ്സ് ഇടാനായിട്ട് കേട്ടാ. അത്രയും അലർജിയാണ് കേട്ടാ, എനിക്ക് ഒട്ടും പറ്റണില്ല. ഈ മാറാമ്പലൊക്കെ തട്ടാൻ ഒരാളെ വിളിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ നമ്മുടെ മമ്മിയുടെ ഏജുള്ള ചേച്ചിമാരൊക്കെയാണ് വരണേ കേട്ടാ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ് അവിടെ തട്ട് ഇവിടെ തട്ട് എന്ന് പറയാൻ എനിക്ക് ഭയങ്കര വിഷമം. എന്നാൽ അവരിട്ട് കണ്ടറിഞ്ഞ് ചെയ്യൂല. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും ഈ ഒരു കാര്യം അങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ ബൈജേട്ടൻ എനിക്ക് ഇന്നലെ ഒരു സംഭവം മേടിച്ചെന്നുണ്ട്. അപ്പോൾ അത് അടിപൊളിയാണോ അതോ തല്ലിപൊളിയാണോ എന്നുള്ളത് ഇന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനും ആദ്യമായിട്ട് തന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട് കണ്ടിട്ട് ആരും ഞെട്ടൊന്നും വേണ്ട, ഭാർഗവി നിലയം പോലെയാണ് കിടക്കണത്. കുറേ ദിവസമായി മാറാമ്പലൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് തട്ടാൻ പോണത്. അപ്പോൾ നമ്മളിത് എടുത്തത് നന്ദിലത്ത് ജി മാർട്ടിൽ, ഇന്നലെ പോയിട്ട് എടുത്തത് നന്ദിലത്ത് ജി മാർട്ടിലാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കുറച്ച് കാണിച്ചു തരുന്നുണ്ട്. നന്ദിലത്തിൻ്റെ അവിടുത്തെ കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളൊരു സംഭവം മേടിക്കണമെങ്കിൽ കുറേ സ്ഥലത്ത് അന്വേഷിക്കുക. എന്നിട്ട് നമുക്ക് എവിടെ നിന്നാണ് വിലക്കുറവിനും നമ്മുടെ അതിനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോയിട്ട് സെലക്ട് ചെയ്യുക. ഞാൻ അത്രേ പറയുള്ളൂ, അല്ലാണ്ട് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണ കാശല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും അത് നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതെങ്കിലും ചെടികളൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കയറി കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിർത്താം. ബൈജേട്ടനെ കൊണ്ട് കുറച്ച് കാശ് കളയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കണത് നന്ദിലത്ത് ജി മാർട്ടിലാണ്, തൃശ്ശൂർ പൂങ്കുന്നത്താണ്. അപ്പോൾ ബൈജേട്ടൻ എനിക്കൊരു വാക്വം ക്ലീനർ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളിവിടുന്ന് മേടിക്കും. എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ അവസാനം പറയാം നമ്മളിവിടെ സാറ്റിസ്ഫൈഡ് ആണോ അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മറുന്നട മമ്മത് നിർത്തോട്ട എത്ര റേറ്റ് വരുന്നുണ്ട്? മെയിനായിട്ട് എട്ടുകാലി ചാവണം മാറാല പോണം. അല്ലാതെ രണ്ട് പൈപ്പുണ്ട്. ഈ പൈപ്പ് വെച്ച് നമുക്ക് ശരി ശരി. ഇവിടുന്ന് 5 മിനിറ്റ് പോയാൽ നമ്മുടെ തൃശ്ശൂർ ശോഭ സിറ്റിയാണ് കേട്ടോ. അപ്പം നമ്മളവിടെ വെറുതെ ഒന്ന് കയറി ഇവിടെ പൂങ്കുന്നം വരെ എത്തിയിട്ട് നന്ദിലത്ത് ജീമാട്ട് വരെ എത്തിയിട്ട് തൊട്ടടുത്തല്ലേ. അപ്പോൾ വെറുതെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് ശോഭ സിറ്റിയിലൊന്ന് കയറിയിട്ട് നമ്മൾ
ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകളും മാളുകളും അങ്ങനെയാണ്. അപ്പോൾ തൃശ്ശൂർ വരുന്നവരൊക്കെ നമ്മുടെ അവിടുത്തെ ശോഭ സിറ്റി ഒക്കെ ഒന്ന് കയറി കാണാം. ഒരുപാട് മാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ വാക്വം ക്ലീനറിൻ്റെ പൈപ്പും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇതിലാണ് വാക്വം ക്ലീനർ. അപ്പോൾ ആദ്യം നമുക്ക് ഇത് നോക്കാം. ഇത് വാക്വം ക്ലീനറിൻ്റെ പൈപ്പാണ്. ഈ വയറാ കൊണ്ടുപോയിക്കോ. ഇതിങ്ങനെ വലിക്കാൻ പറ്റും. ഇനി ഇവിടെ സ്വിച്ച് ഓൺ ആക്കിയിട്ട് നമ്മൾ ഇവിടെ ഈ സാധനം ഓൺ ആക്കണമെങ്കിൽ ഇത് ഓൺ ആവും കേട്ടോ. നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരു മിനിറ്റ് ഓഫ് ആക്കിയാൽ എനിക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ അതുപോലത്തെ 2 ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല നീട്ടം വരും. പിന്നെ മാറാമ്പല തട്ടാനുള്ളതാണെങ്കിൽ ഇതാണ് മാറാമ്പല തട്ടാനുള്ള സാധനം. ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഹൈറ്റിലേക്കൊക്കെ ആയിട്ട് നമുക്ക് ഹൈറ്റിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മാറാമ്പലൊക്കെ പോകും. ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ അൺലോക്ക്, ഇവിടേക്ക് തിരിച്ച ലോക്ക്. ഇതിന്റെ കമ്പനിയുടെ പേര് ഫോർബസ് ആണ്. നല്ലൊരു കമ്പനിയാണ്. നല്ല കമ്പനിയാ. പിന്നെ ഇത് നമ്മളിപ്പോൾ പൊടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് നിറയുകയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഒരു പച്ച ലൈറ്റ് എത്തും ഏകദേശം നിറയാറായിരുന്നു. പിന്നെ ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റെഡ് ലൈറ്റ് എത്തും. പിന്നെ ഇവിടെ ഈ ബട്ടൺ കണ്ട അത് അമർത്തിയിട്ട് നമുക്കെന്താ ഇവിടുത്തെ ഈ ബാഗ് ഒന്നിങ്ങനെ എടുക്കാം. കണ്ടോ വേസ്റ്റ് ഒക്കെ വരാൻ. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഈ വേസ്റ്റ് ഇവിടെ സിബ് തുറന്നിട്ട് കളയാൻ പറ്റും. നമുക്ക് സഞ്ചി അതിൽ നിന്ന് ഊരിയൊക്കെ എടുക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങള്. വെള്ളം വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു ബുക്ക് ഉണ്ട് കേട്ടോ, ഗൈഡ് ബുക്ക്. നോക്കിയാൽ മതി. മനസ്സിലായ? അപ്പൊ നമുക്ക് മാറാമ്പല വലിച്ചിട്ട് പോണ്ടോന്നൊന്ന് കാണിച്ചു കൊടുത്താലോ? ഇതിന്റെ ഉള്ളിക്ക് കറക്റ്റ് ബാഗ് ആക്കിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ പവർ കൂട്ടാനും കുറയ്ക്കാനുള്ളതൊക്കെയാണ്. പിന്നെ ഓണം എത്ര ഉയരത്തിലേക്ക് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. ആ വയറൊന്ന് കാണിച്ചു കൊടുത്ത 5 മീറ്റർ അങ്ങോട്ട് വയർ. ഇവിടെയാണ് വയറ. നമ്മളിതിങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ വയറിങ്ങനെ വരും. പിന്നെ ഇവിടെ ഈ സാധനം കണ്ട അത് അമർത്തിണ്ടെങ്കിൽ വയറ ഉള്ളിക്ക് തന്നെ പോവും. പിന്നെ ഇവിടെ ഓൺ ഓഫ് ബട്ടണ്. പിന്നെ ഇവിടെയാണ് മറ്റേ വെള്ളം വരുമ്പോ കണക്ട് ചെയ്യുന്ന സാധനം. ഇവിടെയാണ് നമ്മള് വെള്ളം കണക്ട് ചെയ്യുക. അപ്പൊ ചെടികൾക്കൊക്കെ വെള്ളം ഇതാക്കണമെങ്കിൽ മാറാമ്പലകൾ കാട്ടിയരാട്ടാ. നിങ്ങൾ ആരും ഞെട്ടണ്ട. അയ്യോ ഇതില് കാണാൻ മുക്കിലൊക്കെ കണ്ട അതില് നിറച്ച് 8 കാലി ഉണ്ട്. കണ്ട 8 കാലിനെ കണ്ടില്ലേ? വളർത്തണതാണെന്നും ചോദിക്കണ്ടാട്ടാ. അത്ര അധികം ഉണ്ടത്. ഇത് നമുക്ക് അടിച്ചിട്ട് പോകണ്ടോ നോക്കട്ടെ. അപ്പൊ നിങ്ങക്ക് കാണാനും കൂടി വേണ്ടിയാണ് എന്ന് ഞാൻ പറയണു. എനിക്ക് പൊടി തട്ടി എന്ന് ഞാൻ പറയണതാട്ടാ. പൊടി തട്ടി എനിക്ക് പണി കിട്ടുന്ന കാരണമാണ് കേട്ടാ. മോൻ ഒന്ന് അത് വലിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരും കേട്ടാ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഓണാക്കിണ്ട്. മൂലിനെ ക്ലീൻ ചെയ്യേ. അവിടെ ക്ലീൻ ചെയ്യേ. മൂല അവിടെ എല്ലാം അഴുക്കും പോകണ്ടോ നോക്കട്ടെ. ഈ സൈഡിലേക്ക് ഇവിടെ ഈ അഴുക്കുള്ളടുത്ത് അത് ആ മൂലയിലത്തെ നമ്മളെടുത്ത ഈ വാക്വം ക്ലീനറിന് 7,100 വില. ഒരുവിധം കുഴപ്പമില്ലാണ്ടൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്.